ഹായ് അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഹാദിയാസ് വേൾഡ്. ഇന്ന് ഞാനൊരു കിഡിലൻ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ പൊട്ടിത്തെറിച്ചത്. നല്ല ടേസ്റ്റുമാണ്, ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. ഒരു റമദാൻ സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രം ഞാൻ ഇനി അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ പൊട്ടിത്തെറിച്ചത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്ലൈസായി കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചതാണ്. എല്ലാം ഇതുപോലെ പീസാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതാ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഓവറായി ആക്കരുത്, അപ്പോൾ അത് പൊടിഞ്ഞു പോവും. ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. എല്ലാം അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇതാ അതുപോലെ. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു ഫുൾ ചെറുനാരങ്ങയുടെ നീര് നന്നായി പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ ഞാനിവിടെ 2 മണിക്കൂർ തന്നെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചിക്കന് പുറത്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 1 മുട്ട പൊട്ടിച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ബീറ്റ് ചെയ്യണം. നന്നായി ബീറ്റായിട്ടുണ്ട്. അതിനുശേഷം ഈ ചിക്കൻ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എഗ്ഗും അതുപോലെ മൈദയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമുക്കത് മസാല അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ സമൂസയുടെ ഷീറ്റാണിത്. ഇത് കുറച്ച് ആവശ്യമുണ്ടാവും, ഒരു 10-15 എണ്ണമെങ്കിലും ആവശ്യമുണ്ടാവും. അത് ഇതുപോലെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നന്നായി കനം കുറഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വേണ്ടി വരും ഇത്. അപ്പോൾ കുറേ ആവശ്യമുണ്ട് ഇതിന്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ സമൂസയുടെ ഷീറ്റൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് സ്ക്വയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു.
അത് നമ്മുടെ ചിക്കൻ എടുത്ത് ഈ സ്ക്വയറിൽ കോർത്തെടുക്കണം. ഇതാ ഇതുപോലെ. വലിയ പീസാണെന്നെങ്കിൽ ഒന്നൊക്കെ മതിയാവും. ചെറിയ പീസുകളാണെന്നുണ്ടെങ്കിൽ 1-2 ഒക്കെ കോർത്തെടുക്കുക. എൻ്റെ ഇതിപ്പോൾ കുറച്ച് ചെറിയ പീസസാണ്, അപ്പോൾ ഞാൻ 2 ആയിട്ട് കോർത്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരൊറ്റ വലിയ പീസസ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 തന്നെ മതിയാവും. ഇതുപോലെ കോർത്തെടുക്കുക. അങ്ങനെയെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്ക്വയറിലെല്ലാം ചിക്കനും കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ സമൂസയുടെ ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിലൊന്ന് നന്നായി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ചിക്കൻ മുഴുവനായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നന്നായി ഒട്ടിപ്പിടിച്ചോളും ചിക്കന്മേ. അങ്ങനെയെല്ലാം ഇതുപോലെ കവർ ചെയ്യുക. ചിക്കൻ കൊണ്ട് ഈ ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതുപോലെ എല്ലാം കവർ ചെയ്തെടുക്കുക. ചിക്കൻ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാൻ കത്തിച്ച് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഇത് ഓരോന്നായിട്ട് മെല്ലെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ സമൂസയുടെ ഷീറ്റ് വേഗം തന്നെ അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടും. പക്ഷേ ചിക്കന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ സിമ്മിൽ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ചെറിയ സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം കുറേ ടൈം എടുത്ത് ഇത് വേവിച്ചെടുക്കുക. ഞാനിതൊരു ഏകദേശം 10 മിനിറ്റോളം എടുത്ത് ഒരു സെറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം അതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ആ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്ത സെറ്റും കൂടിയും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്യുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതുപോലെ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതും ഫ്രൈ പാനിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനോടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റമദാൻ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ പൊട്ടിത്തെറിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ഹാദിയാസ് വേൾഡ്. അസ്സലാമു അലൈക്കും.